ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അമ്മൂസ് ഇൻസ്പിറേഷണൽ വ്ളോഗിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിലെ പ്രധാന താരം ബുൾബുൾ കിളി അഥവാ തൊപ്പിത്തലേൻ കിളി എന്ന് പറയും. ആ ഒരു കിളിയാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രധാന കഥാപാത്രം. അവൾ കുറച്ച് ദിവസങ്ങളായി എൻ്റെ ഹാളിലും വീടിൻ്റെ ഉള്ളിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നു. അതുപോലെ തന്നെ എന്തോ തിരയുന്ന പോലെയാണ് തോന്നിയത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അവിടെ ഹാളിൽ വെച്ചിരിക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഉണ്ട്, ഒരു മുന്തിരിയുടെ പ്ലാന്റ് ഉണ്ട്. അതിൽ ഒരു കൂട് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടോ നമ്മളൊക്കെ പെരുമാറുന്ന സ്ഥലമായ കാരണം അത് ശരിയാവില്ലെന്ന് തോന്നിയിട്ടാണ് വീണ്ടും മുകളിലത്തെ ഹാളിലുള്ള കർട്ടൻ്റെ മുകളിൽ ഒരു കൂട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് പറയാൻ വിട്ടുപോയി, മുകളിലെ ഹാളിൽ എല്ലാ കർട്ടൻ്റെ മുകളിലും ഓരോ കൂടുകളുണ്ട്. ഒരു 3 മാസം ഇടവിട്ട് ഇതുപോലെ തന്നെ ഈ ബുൾബുൾ വന്ന് മുട്ടയിടും, കുഞ്ഞുങ്ങളെ വിരിച്ച് കൊണ്ടുപോകും. അങ്ങനെയാണ് സാധാരണ പതിവ്. അതുകൊണ്ട് എനിക്ക് ഒഴിഞ്ഞ കൂടുകൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. എല്ലാ കർട്ടൻ്റെ മുകളിലും ഓരോ കൂടുകൾ ഉണ്ടാവും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. തൂവലൊക്കെ മുളച്ച് കഴിഞ്ഞപ്പോൾ അതിൽ ഒരാൾ നേരത്തെ തന്നെ സ്ഥലം വിട്ടു. ഇനി ബാക്കിയുള്ള ഈ ആള് പറക്കാനായിട്ട് ശ്രമങ്ങൾ തുടങ്ങി. താഴെ വന്ന് പറന്നൊക്കെ വന്ന് ഇരിക്കണുണ്ട്. ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടു വെച്ചാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ അതാത് സമയങ്ങളിൽ കിട്ടാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഓൾ ഓപ്ഷനിൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
എല്ലാവർക്കും ഒരുപാട് നന്ദി. ബൈ ബൈ.